ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ കുട്ടികൾക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കൊടുക്കാനായിട്ട് പറ്റിയ ഒരു മിനി മിൽക്ക് കുക്കീസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, ഓവനൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, എഗ് ബീറ്ററോ ഒന്നും വേണ്ട. അപ്പോൾ ഈ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ കുക്കീസ് നമുക്ക് എങ്ങനെ തയ്യാറാക്കും നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 5 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ബട്ടർ ആദ്യം തന്നെ ഫ്രിഡ്ജിൽ വെച്ച് അതാണെങ്കിൽ ഒരു 2 മണിക്കൂർ പുറത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 1/2 കപ്പ് പഞ്ചസാര മെഷർ ചെയ്തെടുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു പാകമായിട്ടുള്ള മധുരമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂണും കൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാര പൊടിക്കുമ്പോൾ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. എന്നാലേ ഇത് നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ 2 കാര്യം ശ്രദ്ധിക്കാൻ. നമ്മുടെ ബട്ടർ നല്ല എന്താ പറയുക, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒരു 2 മണിക്കൂറെങ്കിലും പുറത്ത് വെച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ വേണം യൂസ് ചെയ്യാനായിട്ട്. എന്നാലേ ഈ പഞ്ചസാര പൊടിച്ചത് പെട്ടെന്ന് തന്നെ ഇതിൽ എന്താ പറയുക മിക്സായിട്ട് വരുള്ളൂ. ഇത് മിക്സ് ആവാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. 1-2 മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്പാച്ചുല ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിസ്ക് ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഒരു വുഡൻ സ്പൂൺ കൊണ്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പഞ്ചസാരയുടെ കൂടെ ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതും കൂടി ചേർത്ത് വീണ്ടും ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് 1 കപ്പ് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് മിൽക്ക് പൗഡറാണ്. ഇത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ഈ കുക്കീസിന് നല്ലൊരു മിൽക്കിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ കുഴച്ചെടുക്കുന്നത് പാൽ ഉപയോഗിച്ചിട്ടാണ്. ഞാനിവിടെ 1/2 കപ്പ് പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 1/2 കപ്പ് പാൽ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പാൽ ഒരു സ്പൂൺ കൊണ്ട് എടുത്തൊഴിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് കൂടിപ്പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ കൈകൊണ്ട് കുഴച്ചെടുക്കുകയാണ്. കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നന്ന് കുഴച്ച് വരുമ്പോൾ നമ്മുടെ കയ്യിൽ നല്ല സ്റ്റിക്കി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഒന്ന് കൈ വാഷ് ചെയ്ത ശേഷം വീണ്ടും കുഴച്ചാൽ മതി. കൈ വാഷ് ചെയ്ത ശേഷം വീണ്ടും കുഴക്കുമ്പോൾ കൈ നന്നായിട്ട് തുടച്ചിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ കയ്യിലെ വെള്ളമൊന്നും പാടില്ല. അപ്പോൾ ഞാൻ കൈ വാഷ് ചെയ്ത ശേഷം നന്നായിട്ട് തുടച്ചെടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും പറ്റി പിടിക്കില്ല. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉടനെ തന്നെ കുക്കീസ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ 1/2 കപ്പ് പാൽ എടുത്തതിൽ ഇത്രയേ ഉപയോഗിച്ചിട്ടുള്ളൂ. 1/4 കപ്പ് പാൽ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ 1/4 കപ്പ് പാൽ മതിയാവും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ആദ്യം 1/2 കപ്പ് എടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ. ഇനി നമുക്ക് കുക്കീസ് റെഡിയാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പമാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം മാവ് എടുക്കാനായിട്ട്. ഞാനിവിടെ മിനി കുക്കീസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചെറിയ ഉരുള എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയാൽ മതി. ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഞാൻ ഇത്രയും വലുപ്പത്തിലേ ഉണ്ടാക്കുന്നുള്ളൂ. ചെറുതാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഒരുപാട് നേരം ഇത് കയ്യിൽ ഉരുട്ടി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് പുറത്തിങ്ങനെ വെച്ചാൽ ക്രാക്സ് ഒന്നും വരില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ എന്താ പറയുക നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പിൽ വേണമെങ്കിൽ ആ ഷേപ്പിൽ ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പീനട്ടൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം, അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഈ കുക്കീസിൻ്റെ മുകളിൽ ഒരു പിസ്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ
പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല, ഇതിങ്ങനെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ചെറിയൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിൻ്റെ മേലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്കിതെല്ലാം ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ എനിക്ക് 69 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇത്രയും വേണ്ട എങ്കിൽ ഇത്രയും കുക്കീസ് വേണ്ട എങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബേക്ക് ചെയ്യാൻ എടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള തട്ടൊക്കെ ഉപയോഗിച്ചിട്ട് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനി അതും അല്ലെങ്കിൽ ഫ്രൈ പാനിൽ ഡയറക്റ്റ് വെക്കാം. ഫ്ലെയിം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിന് കുറച്ച് ബട്ടർ ഒന്ന് ഇട്ടിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുക്കീസ് വെച്ച് കൊടുക്കുക. അപ്പോൾ കുക്കീസ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അടുത്തടുത്ത് വെക്കരുത്. അതുപോലെ തന്നെ സൈഡിലേക്കൊന്നും നീങ്ങി പോകരുത്. നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും കൂടി വലുതായിട്ട് വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തടുത്ത് വെക്കുകയും ചെയ്യരുത്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെക്കാനായിട്ട്. ഇതിപ്പോൾ കുറേ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഒരു 3-4 തവണ ബേക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പാത്രമൊക്കെ വെച്ചിട്ടൊക്കെ പെട്ടെന്നൊക്കെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 തവണ ആയിട്ടാണ് ഇവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു ഗ്യാപ്പ് വേണം നമ്മുടെ കുക്കീസിന്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ ഞാനൊരു വലിയൊരു സോസ് പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാം. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചത്. ഇനി നിങ്ങൾ അവനിലാണ് ബേക്ക് ചെയ്യുന്നതെങ്കിൽ ഒരു 150 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് ആദ്യം ഒന്ന് ചൂടാക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ബേക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഏകദേശം ഒരു 12 മുതൽ 15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ബേക്കായിട്ട് കിട്ടും. ഇനി നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്ക് തുറന്ന് നോക്കാറില്ലല്ലോ. ഇതിന് അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല. നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മനസ്സിലാവും. ഇപ്പം ഞാനൊരു 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബേക്ക് അയക്കണമെന്ന് എങ്ങനെയാണെന്ന് അറിയാൻ നോക്കേണ്ടത്. ഇതിൻ്റെ അടിഭാഗം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു കളറിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ബേക്ക് ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇതിൻ്റെ മുകൾ ഭാഗം ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. വൈറ്റ് കളറിലാണ് തന്നെ ഇത് വേണം. അപ്പോഴാണ് കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുക. ചെറിയൊരു സോഫ്റ്റ് ആയിട്ട് ഇരിക്കും, ചെറുതായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ പേടിക്കൊന്നും വേണ്ട. ഇത് നമ്മൾ എടുത്ത് പുറത്തേക്ക് വെച്ച് കഴിയുമ്പോൾ തന്നെ അത് ഹാർഡായിട്ട് വരും. അപ്പോൾ ഇവിടെ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിൽ വെച്ചുകൊണ്ടിരിക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഇത് എടുത്ത് മാറ്റുകയാണ്. പിന്നെ ഇത് കൂടുതൽ ഇതിൻ്റെ അടിഭാഗം കളർ ചേഞ്ച് ആവും. അപ്പം ഇത് ഞാൻ ചൂടോട് കൂടിയിട്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. കാരണം ഇനി ബാക്കിയുള്ളതും ഇതിൽ തന്നെയാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. ചിലതൊക്കെ സൈഡിലേക്ക് പോയിട്ടുണ്ട് കണ്ടോ. സൈഡിലേക്ക് പോയിട്ട് അതിൻ്റെ ആ റൗണ്ട് ഷേപ്പ് പോയിട്ടുണ്ട് കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കീസ് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് തന്നെയാണ് ഞാൻ വീണ്ടും ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ വീണ്ടും ബേക്ക് ചെയ്യുന്ന സമയത്ത് ഒരല്പം കൂടി ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം വീണ്ടും ഇതിൻ്റെ അകത്ത് കുക്കീസ് വെച്ചിട്ട് ബേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു 12 മുതൽ 15 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് പകുതിയോളം ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാൻ കണ്ട നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ അടിഭാഗമൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രമേ അത് ടിന്നിലേക്ക് ഇട്ട് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡ് നമ്മുടെ കേക്ക് ടിന്നിൻ്റെ സൈഡിൽ തട്ടിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ ഷേപ്പ് പോയത് കണ്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കുക്കീസാണിത്. നമ്മൾ ഉണ്ടാക്കി അന്ന് കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് തോന്നും പിറ്റേ ദിവസം കഴിക്കുമ്പം. പിന്നെ കുട്ടികൾക്ക് പാലിലൊക്കെ മുക്കി കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടം, കുട്ടികൾക്കും ഇഷ്ടം, അതുപോലെ തന്നെ മുതിർന്നവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടാവാതിരിക്കും. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പുറത്ത് തന്നെ വെക്കാം. നമ്മളിതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഇത് ഡെക്കറേറ്റ് ചെയ്യാം. ചെറീസ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യാം. അതുപോലെ ചെറിയൊരു കഷ്ണം പിസ്ത വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ പീനട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കുക്കീസ് നിങ്ങൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടം. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.